ഹേ ഗൈസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ആൻഡ് ഇറ്റാലിയൻ ഫുഡിൻ്റെ ഒരു ഫ്യൂഷനാണ്. മറ്റൊന്നുമല്ല, ഉസ്താദ് ഹോട്ടലിൽ നമ്മുടെ ഫൈസ് ചെയ്യുന്ന പോലെ പൊറോട്ടയിൽ ഓംലെറ്റ് അഥവാ എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു റോളാണ്. അപ്പം ഇറ്റാലിയൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് വേറൊന്നുമല്ല, മറിച്ച് പാസ്തയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ പാനിലേക്ക് മുട്ട ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പൊറോട്ട ഇട്ടു, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടു. അതിനുശേഷം നമ്മൾ ആ ഫില്ലിങ് വെക്കുകയാണ്, മറ്റൊന്നുമല്ല പാസ്തയാണ്. അപ്പോൾ ഇതിന് പേര് ഞാൻ ഇട്ടിരിക്കുന്നത് ചിക്കൻ പാസ്ത റോൾ എന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അതിന് ഇതിൻ്റെ അകത്ത് ചിക്കനും ഇല്ലല്ലോ. ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഒഴിച്ച കോഴിൻ്റെ മുട്ടയാണ്. അപ്പോൾ അതെന്തായാലും ഭാവിയിലെ ചിക്കനാണല്ലോ. സോ സംഭവം എന്തായാലും ചൂടോടെ തന്നെ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം ഒരു സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ബൈ, അണ്ടിൽ നെക്സ്റ്റ് ടൈം, സബ്സ്ക്രൈബ്.